ഇവൻ പഴയന്നൂർ ശ്രീരാമൻ, കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പടനായകൻ. എറണാകുളം ശിവക്ഷേത്രത്തിൽ ഉത്സവത്തിന് വന്നതാണിവൻ. രാവിലത്തെ ശീവേലിയെടുപ്പൊക്കെ കഴിഞ്ഞ് ഒന്ന് വിശ്രമിക്കാനായി ചെക്കനൊന്ന് നിന്നപ്പോഴാണ് ആരൊക്കെയാണെന്നറിയില്ല കുറച്ചുപേർ വന്ന് അവന് കഴിക്കാൻ ബ്രെഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ആശാനെ, ഒരു പാക്കറ്റ് ബ്രെഡൊക്കെ എനിക്കെന്ത്, ഇതൊക്കെ എനിക്ക് ആനവായിൽ അമ്പഴങ്ങ പോലല്ലേ എന്ന മട്ടിലായിരുന്നു അവൻ്റെ ആ നിൽപ്പ്. പിന്നെയും എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് കരുതി അവൻ നോക്കി നിന്നെങ്കിലും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ നമ്മുടെ ചെക്കൻ പിൻവാങ്ങി. ഇനി ഓല തന്നെ ശരണമെന്ന് കരുതി താഴെ കിടക്കുന്ന ഓലയൊക്കെ പെറുക്കി കഴിക്കാൻ തുടങ്ങി. വന്നവരാകട്ടെ അവിടെ നിന്ന് പാപ്പാനോട് ശ്രീരാമന്റെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ടാണ് മടങ്ങിപ്പോയത്. எப்படி இருக்கு?